ഹായ് ഓൾ, ഗുഡ് മോർണിംഗ്. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇക്വാലൻസ് റിലേഷൻ്റെ ഒരു പ്രോബ്ലം ആണ്. ക്വസ്റ്റ്യൻ ഇതാണ്, ലെറ്റ് ക്വസ്റ്റ്യൻ ലെറ്റ് ഇസെറ്റ് ബി സെറ്റ് ഓഫ് ഓൾ ഇൻഡിജേഴ്സ്. സെറ്റ് ഓഫ് ഓൾ ഇൻഡിജേഴ്സ് ആർ ഈസ് എ റിലേഷൻ. R is a relation called congruent modulo 3, called congruent modulo 3, defined by R equal to set of all ordered pair x comma y such that x element of z, y element of z and x minus y is divisible by 3. Minus y is divisible by 3. Show that R is an equivalence relation. R is an equivalence relation on Z. R is an equivalence relation on Z. ഇതാണ് ക്വസ്റ്റ്. ഓക്കെ, അതായത് നമുക്ക് നമ്മുടെ എ എന്ന് പറയുന്ന സെറ്റ് ഇൻഡിജേഴ്സ് ആണ്. ഓക്കെ, ഈ സെറ്റ് ആണ് നൊട്ടേഷൻ ഇൻഡിജേഴ്സിന്. ഇൻഡിജേഴ്സിൽ നമ്മൾ റിലേഷൻ ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. ആ റിലേഷന്റെ പേര് കോൺഗ്രുവൻറ് മോഡുലോ 3 എന്നാണ്. കോൺഗ്രുവൻറ് മോഡുലോ 3. എന്താണ് ആ റിലേഷൻ ഉദ്ദേശിക്കുന്നത്? സെറ്റ് ഓഫ് ഓൾ ഓർഡേർഡ് പെയർ എക്സ് കോമ വൈ സച്ച് ദാറ്റ് എക്സും വൈയും ഇസെഡ് എലമെന്റ്സ് ആയിരിക്കണം. മാത്രമല്ല എക്സ് മൈനസ് വൈ ഇസ് ഡിവിസിബിൾ ബൈ 3 ആയിരിക്കണം. ഉദാഹരണത്തിന് ഇപ്പൊ ഞാൻ 1 ഉം 4 എടുത്തു വിചാരിക്കാം. അപ്പൊ 1 മൈനസ് 4 എത്രയാ? 1 മൈനസ് 4 -3. -3 ഈസ് ഡിവിസിബിൾ ബൈ 3 ആണ്. അല്ലെങ്കിൽ 2 ഉം 5 കൊടുക്കുക. അപ്പൊ 2 -5 എത്രയാണ്? -3 ഈസ് ഡിവിസിബിൾ ബൈ 3 ആണ്. അല്ലെങ്കിൽ 1 ഉം 7 കൊടുക്കുക. അപ്പോൾ 1 -7 എത്രയാ? -6 ഈസ് ഡിവിസിബിൾ ബൈ 3 ആണ്. അപ്പോൾ ഏതൊക്കെ ഓർഡർ പെയർസ് ആയിരിക്കും ആറിൽ ഉണ്ടാവുക, അത് നമ്മൾ ഡിഫറൻസ് എന്ന് പറയുന്നത് ഡിവൈഡഡ് ബൈ 3 ചെയ്താൽ നമുക്ക് ഒരു പെർഫെക്റ്റ് നമ്പർ കിട്ടണം. അതായത് റിമൈൻഡർ 0 ആവണം. ഓക്കെ, അതായത് എക്സ് മൈനസ് വൈനെ 3 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ റിമൈൻഡർ 0 കിട്ടണം. എക്സ് മൈനസ് വൈനെ 3 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ റിമൈൻഡർ 0 കിട്ടണം. അങ്ങനെയുള്ള ഓർഡർ പെയർസിന്റെ കളക്ഷൻ ആണ് എന്ത്? ആറ്. അപ്പോൾ എക്സും വൈയും റിലേറ്റഡ് ആവണമെങ്കിൽ എക്സ് മൈനസ് വൈ ഇസ് ഡിവിസിബിൾ ബൈ എന്തായിരിക്കണം? 3 ആയിരിക്കും. ഓക്കെ, അതാണ് നമ്മുടെ റിലേഷൻ. ഇതൊരു ഇക്വാലൻസ് റിലേഷൻ ആണ് എന്നാണ് നമുക്ക് പ്രൂവ് ചെയ്യേണ്ടത്. ഓക്കെ, ഇക്വാലൻസ് റിലേഷൻ ആണെന്ന് കാണിക്കണമെങ്കിൽ നമ്മൾ റിഫ്ലക്സീവ് ആണെന്ന് കാണിക്കണം, സിമെട്രിക് ആണെന്ന് കാണിക്കണം, ട്രാൻസിറ്റീവ് ആണെന്ന് കാണിക്കണം. അപ്പൊ ആദ്യം റിഫ്ലക്സീവ് പ്രൂഫ്. ടു പ്രൂവ് R is an equivalence relation. To prove R is an equivalence relation, we need to show R is symmetric, reflexive, and transitive. Okay. R is reflexive. ഫസ്റ്റ് വേണം നമ്മൾ റിഫ്ലക്സീവ് ആണ് കാണിക്കണം. അപ്പൊ റിഫ്ലക്സീവ് ആണ് കാണിക്കണമെങ്കിൽ എന്ത് കാണിക്കണം? ഓർഡേർഡ് പെയർ എ എ ഫോമിലുള്ള എല്ലാ നമ്പേഴ്സും ആറിനകത്ത് ഉണ്ട് എന്ന് കാണിക്കണം. ഓക്കെ, അപ്പൊ ലെറ്റ് എ എലമെന്റ് ഓഫ് ഇസെറ്റ് ബി ആൻ ഇൻഡിസർ ലെറ്റ് എ എലമെന്റ് ഓഫ് ഇസെറ്റ് ദെൻ വി ഹാവ് എ മൈനസ് എ ഈക്വൽ ടു 0. എ മൈനസ് എ ഈക്വൽ ടു 0 ആൻഡ് 0 ഈസ് ഡിവിസിബിൾ ബൈ എനി നമ്പർ. 0 ബൈ എനി നമ്പർ ഡിഫൈൻഡ് ആണ്. 0 is divisible by any number. By any number. Hence, it is divisible by 3. എല്ലാ ഏത് നമ്പർ കൊണ്ടും ഡിവിസിബിൾ ആണ്, അതുകൊണ്ട് 3 കൊണ്ട് ഡിവിസിബിൾ ആണ്. സോ എ എ എലമെന്റ് ഓഫ് ആർ ഫോർ എവരി എ എലമെന്റ് ഓഫ് ഇസെറ്റ് ദെയർഫോർ R is reflexive. R is
റിഫ്ലക്സ്. പവർ റിഫ്ലക്സീവ് ആണെന്ന് പറയാൻ കാരണം എല്ലാ ഓർഡേർഡ് പെയർ ഫോമിൽ എല്ലാ ഓർഡേർഡ് പെയർ 1 1 ഉണ്ടാവും, 2 2 ഉണ്ടാവും, മൈനസ് 1 കോമ മൈനസ് 1 ഉണ്ടാവും, 2 3 3 ഉണ്ടാവും, എല്ലാ നമ്പേഴ്സ് ഉണ്ടാവും. കാരണം അത് ഒരു നമ്പറും അത് തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്? സീറോ ആണ്. സീറോ ഇസ് ഡിവിസിബിൾ ബൈ എനി നമ്പർ ആണ്. സോ സീറോ ഇസ് ഡിവിസിബിൾ ബൈ 3 യും ആയിരിക്കും. അതുകൊണ്ട് ആർ ഇസ് റിഫ്ലക്സീവ്. നെക്സ്റ്റ് ആർ ഇസ് സിമെട്രിക്. R is symmetric. R is symmetric. Symmetric ആണ് കാണിക്കാൻ എന്ത് കാണിക്കാൻ? ലെറ്റ് എ കോമ ബി എലമെന്റ് ഓഫ് ആർ ഫോർ എ കോമ ബി എലമെന്റ് ഓഫ് ഇസെറ്റ്. ഓർഡേർഡ് പെയർ എ ബി ആറിൽ ഉണ്ട് എന്ന് വിചാരിക്കാം. അതിന്റെ അർത്ഥം എന്താ? ദാറ്റ് ഈസ് എ മൈനസ് ബി ഈസ് ഡിവിസിബിൾ ബൈ ത്രീ. ഡിവിസിബിൾ ബൈ ത്രീ. എ മൈനസ് ബി ഡിവിസിബിൾ ബൈ ത്രീ ആണെങ്കിൽ മൈനസ് ഓഫ് എ മൈനസ് ബി ഇസ് ആൾസോ ഡിവിസിബിൾ ബൈ ത്രീ ആയിരിക്കും. ഇസ് ആൾസോ ഡിവിസിബിൾ ബൈ ത്രീ ആണ്. അതായത് ഇപ്പോ ഒരു നമ്പർ ഇപ്പോ 15 ഡിവൈഡഡ് ബൈ ത്രീ ഒരു റിമൈൻഡർ സീറോ ആണെങ്കിൽ മൈനസ് 15 ബൈ മൂന്ന് ചെയ്താലും റിമൈൻഡർ സീറോ തന്നെ ആയിരിക്കും. അപ്പോൾ എ മൈനസ് ബി ഇസ് ഡിവിസിബിൾ ബൈ ത്രീ ഇംപ്ലൈസ് മൈനസ് ഓഫ് എ മൈനസ് ബി ഇസ് ആൾസോ ഡിവിസിബിൾ ബൈ ത്രീ. മൈനസ് ഓഫ് എ മൈനസ് ബി എന്ന് പറഞ്ഞാൽ എന്താ? ബി മൈനസ് എ. ബി മൈനസ് എ ഈസ് ഡിവിസിബിൾ ബൈ ത്രീ. വിച്ച് ഇംപ്ലൈസ് ബി കോമ എ എലമെന്റ് ഓഫ് ആർ. ബി കോമ എ എലമെന്റ് ഓഫ് ആർ. ദെർഫോർ ആർ ഈസ് സിമെട്രിക്. ആർ ഈസ് സിമെട്രിക്. എ ബി ആറിൽ ഉണ്ടെങ്കിൽ എ മൈനസ് ബി എന്തുണ്ടാവും? എ മൈനസ് ബി ഡിവിസിബിൾ ബൈ ത്രീ ആയിരിക്കും. എ മൈനസ് ബി ഡിവിസിബിൾ ബൈ ത്രീ ആണെങ്കിൽ മൈനസ് ഓഫ് എ മൈനസ് ബിയും ഡിവിസിബിൾ ബൈ ത്രീ ആയിരിക്കും. മൈനസ് ഓഫ് എ മൈനസ് ബി എന്ന് പറഞ്ഞാൽ ബി മൈനസ് എ ആണ്. സോ ബി മൈനസ് എ ഇസ് ഡിവിസിബിൾ ബൈ ത്രീ ആണ്. സോ ബി ഓ ബി കോമായ എലമെന്റ് ഓഫ് ആർ ആണ്. ദെർഫോർ ആർ ഇസ് സിമെട്രിക്. ആർ ഇസ് സിമെട്രിക്. അതായത് ഒരു നമ്പറിനെ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ പൂജ്യം ആണെങ്കിൽ ആ നമ്പറിനെ നെഗറ്റീവിനെ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്താലും റിമൈൻഡർ തന്നെ ആയിരിക്കും, പൂജ്യം തന്നെ ആയിരിക്കും. ഓക്കെ, മൂന്നാമത്തെ ആറ് ട്രാൻസിറ്റീവ് ആണ് കാണിക്കും. ആർ ഈസ് ട്രാൻസിറ്റീവ്. ട്രാൻസിറ്റീവ് ആണ് കാണിക്കാൻ എന്തൊക്കെ ചെയ്യണം? ദാറ്റ് എ കോമ ബി എലമെന്റ് ഓഫ് ആർ ആൻഡ് ബി കോമ സി എലമെന്റ് ഓഫ് ആർ ആണെന്ന് വിചാരിക്കാം. ദാറ്റ് എ കോമ ബി എലമെന്റ് ഓഫ് ആർ, ബി കോമ സി എലമെന്റ് ഓഫ് ആർ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് പറയാം? ദാറ്റ് ഇംപ്ലൈസ് എ മൈനസ് ബി ഈസ് ഡിവിസിബിൾ ബൈ ത്രീ. ബൈ ത്രീ ആൻഡ് ബി മൈനസ് ഇ ഈസ് ആൾ ബി മൈനസ് ഇ ഈസ് ഡിവിസിബിൾ ബൈ ത്രീ. എ ബി ആറിലുള്ളതുകൊണ്ട് എ മൈനസ് ബി ഡിവിസിബിൾ ബൈ ത്രീ ആയിരിക്കും. ബി സി ആറിലുള്ളതുകൊണ്ട് ബി മൈനസ് ഇ ഈസ് ഡിവിസിബിൾ ബൈ ത്രീ ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ തമ്മിൽ സമ്മും ഡിവിസിബിൾ ബൈ ത്രീ ആയിരിക്കും അല്ലെ? എ മൈനസ് ബി പ്ലസ് ബി മൈനസ് ഇ ഈസ് ആൾസോ ഡിവിസിബിൾ ബൈ ത്രീ. രണ്ട് നമ്പേഴ്സ് തമ്മിൽ ഡിവൈഡ് ചെയ്താൽ റിമൈൻഡർ സീറോ ആണെങ്കിൽ ആ രണ്ട് നമ്പേഴ്സിന്റെ സമ്മ് നമ്മൾ ഡിവൈഡ് ചെയ്താലും റിമൈൻഡർ സീറോ ആയിരിക്കും. ഓക്കെ, എ മൈനസ് ബി പ്ലസ് ബി മൈനസ് ഈസ് എ മൈനസ് സി ഈസ് ഡിവിസിബിൾ ബൈ ത്രീ. സോ വിച്ച് ഇംപ്ലൈസ് എന്ത് പറയാം? എ സി എലമെന്റ് ഓഫ് ആർ. എ സി എലമെന്റ് ഓഫ് ആർ. എ മൈനസ് സി ഡിവിസിബിൾ ബൈ ത്രീ ആണെങ്കിൽ എ സി എലമെന്റ് ഓഫ് ആർ. വിച്ച് ഇംപ്ലൈസ് ആർ ഈസ് ട്രാൻസിറ്റീവ്. ആർ ഈസ് ട്രാൻസിറ്റീവ്. സോ ആർ റിഫ്ലക്സീവ് ആണ്. ആർ ആർ ഈസ് റിഫ്ലക്സീവ്, സിമെട്രിക് ആൻഡ് ട്രാൻസിറ്റീവ്. ഹെൻസ് ആർ ഈസ് ആൻ ഇക്വിവാലൻസ് റിലേഷൻ. ആർ ഈസ് ആൻ ഇക്വിവാലൻസ്. ഒരു റിലേഷൻ ഇക്വാലൻസ് റിലേഷൻ ആണ് കാണിക്കണമെങ്കിൽ സിമെട്രിക് ആണ്, റിഫ്ലക്സീവ് ആണ്, ട്രാൻസിറ്റീവ് ആണ് കാണിച്ചത്. ഇവിടെ നമ്മൾ മൂന്നും പ്രൂവ് ചെയ്തു. അതുകൊണ്ട് ആരെന്താണ് ഒരു ഇക്വാലൻസ് റിലേഷൻ.
ഓക്കെ, അപ്പോൾ ബേസിക്കലി നമ്മൾ ഇക്വാലൻസ് റിലേഷൻ എന്താണെന്നുള്ളതാണ് ഇപ്പോൾ ഡിസ്കസ് ചെയ്ത്. ഇനി നമ്മൾ നെക്സ്റ്റ് പറയാൻ പോണത് എന്താണ് ഒരു പാർഷ്യൽ ഓർഡർ റിലേഷൻ. പാർഷ്യൽ ഓർഡർ റിലേഷൻ, അതിനു മുമ്പ് എന്താണ് ആന്റി സിമെട്രിക് റിലേഷൻ എന്നുള്ളത് പഠിക്കും. ആന്റി സിമെട്രിക് റിലേഷൻ, ആന്റി സിമെട്രിക് റിലേഷൻ ഡെഫിനിഷൻ. ലെറ്റ് എ ബി എനി സെറ്റ്, അല്ലെങ്കിൽ എ ആൻഡ് ബി ആർ എനി ടു സെറ്റ്. ഓക്കെ, അങ്ങനെ ആയിക്കോട്ടെ. എ ആൻഡ് ബി ആർ എനി ടു സെറ്റ്. Let A and B are any two sets. Any two sets. Then a relation R from A to B. R from A to B എന്ന് പറഞ്ഞാൽ എ ക്രോസ് ബിയുടെ സബ്സെറ്റ് ആയിരിക്കും. എ ക്രോസ് ബിയുടെ സബ്സെറ്റ് ആയിരിക്കും. ദെൻ എ റിലേഷൻ ആർ ഫ്രം എ ടു ബി ഈസ് സെറ്റ് ടു ബി anti-symmetric. It is said to be anti-symmetric if AB element of R and BA element of R implies A equal to B. AB element of R and BA element of R implies A equal to B. അതായത് എ ബി എലമെന്റ് ഓഫ് ആർ ആണ്, ബി എ എലമെന്റ് ഓഫ് ആർ ആണെങ്കിൽ എയും ബിയും എന്തായിരിക്കണം? ഈക്വൽ ആയിരിക്കണം. ഫോർ എവരി എ കോമ ബി എലമെന്റ് ഓഫ് ക്യാപിറ്റൽ, ഫോർ എ കോമ ബി എലമെന്റ് ഓഫ് ക്യാപിറ്റൽ. ഓക്കെ, ഈ കണ്ടീഷൻ സാറ്റിസ്ഫൈ. ഇപ്പൊ സിമെട്രിക്കും ആന്റി സിമെട്രിക്കും തമ്മിലുള്ള വ്യത്യാസം എന്താ? സിമെട്രിക്ക് പറയുന്നത് എന്താ? എ ബി ഉണ്ടെങ്കിൽ ബി എയും ഉണ്ടാകണം എന്നാണ്. എ ബി ഉണ്ടെങ്കിൽ ബി എയും ഉണ്ടാകണം എന്നുള്ളതാണ് ആരുടെ കണ്ടീഷൻ? സിമെട്രിക് റിലേഷന്റെ കണ്ടീഷൻ. പക്ഷെ ആന്റി സിമെട്രിക് പറയുന്നത് എ ബിയും ബി എയും ഉണ്ടെങ്കിൽ, എ ബിയും ബി എയും ഉണ്ടെങ്കിൽ അത് അവിടെ എ ഈക്വൽ ടു ബി ആയിരിക്കും. എ ബിയും ബി എയും ഉണ്ടെങ്കിൽ അവിടെ എന്തായിരിക്കും? എ ഈക്വൽ ടു ബി ആയിരിക്കും. അതായത് ഇപ്പൊ ഉദാഹരണത്തിന്, ഇപ്പൊ ഞാൻ ലെറ്റ് എ ഈക്വൽ ടു എക്സാമ്പിൾ എക്സാമ്പിൾ ഞാൻ ഇങ്ങനെ എഴുതി നിൽക്കാം. ലെറ്റ് എ ഈക്വൽ ടു സെറ്റ് വൺ ടു ത്രീ ഫോർ. ഓക്കെ, ആർ എന്ന് പറഞ്ഞ റിലേഷൻ എഴുതി. വൺ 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 ടു ടു വൺ എഴുതി എന്ന് വിചാരിക്കാം. ഓക്കെ, ഇവിടെ വൺ ടു ഉണ്ട്, ടു വണ്ണും ഉണ്ട്. പക്ഷെ വൺ നോട്ട് ഈക്വൽ ടു ടു ആണ്, അതുകൊണ്ട് ആർ ഈസ് നോട്ട് ആന്റി സിമെട്രിക്. ആർ ഈസ് നോട്ട് ആന്റി സിമെട്രിക്. വൺ ടുവും ടു വണ്ണും ആറിലുണ്ട്, പക്ഷെ വൺ നോട്ട് ഈക്വൽ ടു ടു ആണ്. ഓക്കെ, അപ്പൊ അത് ആർ ഈസ് നോട്ട് ആന്റി സിമെട്രിക്. മനസ്സിലായോ? പക്ഷെ സിമെട്രിക് ആണോ? സിമെട്രിക് ആണ്, കാരണം വൺ ടു ഉണ്ട്, ടു വണ്ണും ഉണ്ട്. ഓക്കെ, അപ്പൊ എന്ത് സംഭവിച്ചു? ആർ ആന്റി സിമെട്രിക് ആയില്ല, പക്ഷെ ആർ ഈസ് സിമെട്രിക്. ആർ എന്തായി? സിമെട്രിക്. ഇതേപോലെയാണ്, പക്ഷെ ഇങ്ങനെയാണ് നീ വിചാരിക്കാം. സപ്പോസ് ആർ ഈസ് ലൈക്ക് ദാറ്റ്, ആർ വൺ വണ്ണും വൺ ടു ഉണ്ട് വിചാരിക്കാം. വൺ വണ്ണും വൺ ടു ഉണ്ട്. ഇവിടെ വൺ ടു എലമെന്റ് ഓഫ് ആർ ആണ്, ബട്ട് ടു വൺ നോട്ട് എലമെന്റ് ഓഫ് ആർ ആണ്. സോ ആർ ഈസ് നോട്ട് സിമെട്രിക്. ആർ ഈസ് നോട്ട് സിമെട്രിക്. ഓക്കെ, വൺ ടുവും ടു വണ്ണും ഉണ്ടെങ്കിലേ ആന്റി സിമെട്രിക് നോക്കേണ്ട ആവശ്യമുള്ളൂ. വൺ ടുവും ടു വണ്ണും ഉണ്ടെങ്കിലേ ആന്റി സിമെട്രിക് നോക്കേണ്ട ആവശ്യം വരുന്നുള്ളൂ. അതുകൊണ്ട് ഇവിടെ ആന്റി സിമെട്രിക് നോക്കേണ്ട ആവശ്യമില്ല, അതുകൊണ്ട് ആന്റി സിമെട്രിക് ആയിരിക്കും. ആന്റി സിമെട്രിക് എപ്പോഴും ആവാതിരിക്കുക. അങ്ങനത്തെ കേസ് നമ്മൾ ചിന്തിക്കേണ്ടത് ആന്റി സിമെട്രിക് എപ്പോഴും ആവാതിരിക്കുക. ആന്റി സിമെട്രിക് ആവാതിരിക്കണമെങ്കിൽ എ ബി ഉണ്ടാവണം, ബി എ ഉണ്ടാവണം, പക്ഷെ എ നോട്ട് ഈക്വൽ ടു ബി ആവണം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നോട്ട് ആന്റി സിമെട്രിക് ആണ്. ഓക്കെ, പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ എന്ത് സംഭവിച്ചു? എ ബി ഉണ്ട്, പക്ഷെ ബി എ ഇല്ല, അതുകൊണ്ട് ആ കേസ് ഇവിടെ വരുന്നേ ഇല്ല. അതുകൊണ്ട് ആർ എന്തായിരിക്കും? മാറി ആന്റി സിമെട്രിക്. അത് ആന്റി സിമെട്രിക് അല്ല എന്ന് നമുക്ക് സ്ഥാപിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ആന്റി സിമെട്രിക് ആണ് എന്ന് നമ്മൾ അസ്യൂം ചെയ്യാം. ഓക്കെ, അതാണ് ഇവിടുത്തെ, ഇവിടെ ഈ ഒരു റിലേഷന്റെ പ്രോബ്ലത്തിലെല്ലാം അങ്ങനെയാണ് വരിക. അതായത്
ആറ് ആന്റി സിമെട്രിക് അല്ല എന്ന് നമുക്ക് ഇവിടെ കാണിക്കാൻ പറ്റും. ആന്റി സിമെട്രിക് അല്ല എന്ന് കാണിക്കണമെങ്കിൽ വൺ ടു ഉണ്ടെങ്കിൽ ടു വണ്ണും ഉണ്ട്, പക്ഷെ വൺ നോട്ട് ഈക്വൽ ടു ടൂ ആണ് എന്ന് പറഞ്ഞാൽ നമുക്ക് അവിടെ ആന്റി സിമെട്രിക് അല്ല എന്ന് പറയാം. അപ്പൊ അങ്ങനെ ഇവിടെ കാണിക്കാൻ പറ്റില്ല, കാരണം വൺ ടു മാത്രമേ ഉള്ളൂ, ടു വണ് ഇല്ല. അതുകൊണ്ട് സിമെട്രിക് അല്ല എന്ന് നമ്മൾ പറഞ്ഞു, പക്ഷെ ആന്റി സിമെട്രിക് അല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അതുകൊണ്ട് ഇത് ആന്റി സിമെട്രിക് ആണ്. ഓക്കെ, അപ്പോ അല്ല എന്ന് പറയാൻ പറ്റിയില്ലെങ്കിൽ ആണ് എന്ന് ഉറപ്പായിട്ടും നമുക്ക് സ്ഥാപിക്കാം. ഓക്കെ, മനസ്സിലായോ? അതാ ആ ഒരു ലോജിക്ക് ക്ലിയർ ആണ്. എന്തുകൊണ്ട് ഇത് ആന്റി സിമെട്രിക് ആയി എന്ന് ചോദിച്ചാൽ ആന്റി സിമെട്രിക് അല്ല എന്ന് നമുക്ക് ഇവിടെ കാണിക്കാൻ പറ്റില്ല, കാരണം ആന്റി സിമെട്രിക് അല്ല എന്ന് കാണിക്കണമെങ്കിൽ വൺ ടുവും ടു വണ്ണും ഉണ്ടാവണം, പക്ഷെ വൺ ടു മാത്രമേ ഇവിടെ ഉള്ളൂ, ടു വണ്ണും ഇല്ല. അതുകൊണ്ട് ആന്റി സിമെട്രിക് അല്ല എന്ന് നമുക്ക് കാണിക്കാൻ പറ്റില്ല, അതുകൊണ്ട് നമ്മൾ ആന്റി സിമെട്രിക് ആണ് എന്ന അസംപ്ഷനിലേക്ക് എത്തണം. ഓക്കെ, അപ്പൊ ആന്റി സിമെട്രിക് ആയിട്ട് റിലേഷൻ എക്സാമ്പിൾ ആണ് എന്ത്? എ സെറ്റ് വൺ ടു ത്രീ ഫോർ, ആർ എന്ന് പറയുന്നത് സെറ്റ് വൺ വൺ, ഓർഡർ പെയർ വൺ വൺ, ഓർഡർ പെയർ വൺ ടു ആയിട്ടുള്ള ഒരു സെറ്റ് എടുത്തു കഴിഞ്ഞാൽ അതെന്തായിരിക്കും? ആന്റി സിമെട്രിക്. ഓക്കെ, ഇനി ഞാൻ ഇങ്ങനെയാണ് ഡിഫൈൻ ചെയ്യുന്നത് വിചാരിക്കാം. സെറ്റ് എ ഈക്വൽ ടു സെറ്റ് വൺ ടു ത്രീ ഫോർ, ആർ ഈക്വൽ ടു ഓർഡർ പെയർ വൺ വൺ, ഓർഡർ പെയർ ടു ടു, ഓർഡർ പെയർ ത്രീ ത്രീ, ഓർഡർ പെയർ ഫോർ ഫോർ. ഓക്കെ, ഇത് റിഫ്ലക്സീവ് ആണ്. ക്ലിയർലി ആർ ഈസ് റിഫ്ലക്സീവ്. സിമെട്രിക് ആണോ? സിമെട്രിക് ആണ്, കാരണം സിമെട്രിക് അല്ല എന്ന് ഇവിടെ കാണിക്കാൻ പറ്റില്ല. സിമെട്രിക് അല്ല എന്ന് കാണിക്കണമെങ്കിൽ വൺ ടു ഉണ്ട്, അല്ലെങ്കിൽ വൺ ത്രീ ഉണ്ട്, അല്ലെങ്കിൽ വൺ ഫോർ ഉണ്ട്, പക്ഷെ തിരിച്ചില്ല എന്ന് പറയാൻ പറ്റണം അല്ലെ. വൺ ടു ഉണ്ടായിട്ട് ടു വൺ ഇല്ലാന്നോ, അല്ലെങ്കിൽ ടു ത്രീ ഉണ്ടായിട്ട് ത്രീ ടു ഇല്ലാന്നോ, അങ്ങനെ എന്തെങ്കിലും ഒന്ന് കാണിക്കാൻ പറ്റണം. പക്ഷെ ഇവിടെ അങ്ങനെ കാണിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ആർ എന്താണ്? സിമെട്രിക് ആണ്. അല്ല എന്ന് കാണിക്കാൻ പറ്റിയാൽ ആണ് എന്ന് ഉറപ്പിച്ച് പറയാം. ഓക്കെ, ആർ ഈസ് ട്രാൻസിറ്റീവ് ആണ് ഇവിടെ, കാരണം ദേ സെയിം റീസൺ. ട്രാൻസിറ്റീവ് അല്ല എന്ന് നമുക്ക് ഇവിടെ കാണിക്കാൻ പറ്റില്ല, കാരണം വൺ ടുവും ടു വണ്ണും ഉണ്ട്, വൺ ടുവും ടു ത്രീ ഉണ്ട് എങ്കിൽ വൺ ത്രീ ഇല്ല എന്ന് കാണിച്ചാൽ ട്രാൻസിറ്റീവ് അല്ല എന്ന് പറയാം. പക്ഷെ ട്രാൻസിറ്റീവ് അല്ല എന്ന് കാണിക്കാനുള്ള ഒരു എക്സാമ്പിൾ ഇതിലില്ല, അതുകൊണ്ട് നമുക്ക് എന്ത് പറയാം? ട്രാൻസിറ്റീവ് ആണ് എന്ന് പറയാം. ആന്റി സിമെട്രിക് ആണോ? ആന്റി സിമെട്രിക്കും അല്ല എന്ന് കാണിക്കാൻ ഇവിടെ പറ്റില്ല, അതുകൊണ്ട് ആന്റി സിമെട്രിക്കും ആണ്. പിന്നെ ഈ റിലേഷന്റെ പ്രത്യേകത എന്താണ്? ഇത് റിഫ്ലക്സീവ് ആണ്, സിമെട്രിക് ആണ്, ട്രാൻസിറ്റീവ് ആണ്, ആന്റി സിമെട്രിക് ആണ്, എല്ലാം. അപ്പോ എല്ലാം ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ ഒരു റിലേഷൻ എടുത്താൽ മതി. എ വൺ ടു ത്രീ ഫോർ എടുക്കുക, ആറ് വൺ വൺ ടു ടു ത്രീ ത്രീ ഫോർ ഫോർ എടുക്കുക. ഓക്കെ, അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ആറ് റിഫ്ലക്സീവ് ആയി, സിമെട്രിക് ആയി, ട്രാൻസിറ്റീവ് ആയി, ആന്റി സിമെട്രിക് ആയി. ഓക്കെ, അപ്പോ അല്ല എന്ന് കാണിച്ചാൽ നമ്മൾ അല്ല എന്ന് നമുക്ക് കാണിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ അവിടെ അത് ആണ് എന്ന് നമുക്ക് ഗ്യാരണ്ടി ചെയ്യാം. ഓക്കെ, ഇനി നമുക്കൊരു എക്സാമ്പിള്. ആന്റി സിമെട്രിക്കിന് ലെറ്റ് ഇസെറ്റ് ബി സെറ്റ് ഓഫ് ഓൾ ഇൻറ്റിജേഴ്സ്. R be a relation on Z such that A is related to B if A less than or equal to B. That is AB element of R if A less than or equal to AB. R ഉണ്ടാവണമെങ്കിൽ ഓർഡർ പെയർ എ ബി ആർ ഉണ്ടാവണമെങ്കിൽ എ ലെസ് ദാൻ ഓർ ഈക്വൽ ടു ബി ആയിരിക്കണം. ഓക്കെ, അപ്പൊ നമുക്ക് ആന്റി സിമെട്രിക് ആണെന്നാണ് കാണിക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് എടുക്കണം? എ ബി എലമെന്റ് ഓഫ് ആർ ആണെന്ന് വിചാരിക്കണം. ലെറ്റ് എ ബി എലമെന്റ് ഓഫ് ആർ ആൻഡ് ബി എ എലമെന്റ് ഓഫ് ആർ രണ്ടും ആണെന്ന് വിചാരിക്കാം. അപ്പൊ നമുക്ക് എന്ത് പറയാം? എ ലെസ് ദാൻ ഓർ ഈക്വൽ ടു ബി ആണ്, ബി ലെസ് ദാൻ ഈക്വൽ ടു എ ആണ്. അങ്ങനെയാണെങ്കിൽ എന്തായിരിക്കും? എ ഈക്വൽ ടു ബി ആയിരിക്കും. സോ ആർ ഈസ് ആന്റി സിമെട്രിക്. ഇപ്പൊ ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു ആണെങ്കിലും ആന്റി സിമെട്രിക് ആണ്. പക്ഷെ ഇവിടെ സിമെട്രിക് അല്ല. എന്തുകൊണ്ടാണ് സിമെട്രിക് അല്ലാത്തത്? വൺ ടു എലമെന്റ് ഓഫ് ആർ ആണ്, പക്ഷെ ടു വൺ നോട്ട് എലമെന്റ് ഓഫ് ആർ ആണ്. വൺ ടു എലമെന്റ് ഓഫ് ആർ ആണ്, ടു വൺ നോട്ട് എലമെന്റ് ഓഫ് ആർ ആണ്. സോ ആർ ഈസ് നോട്ട് സിമെട്രിക് ഹിയർ. ആർ ഈസ് നോട്ട് സിമെട്രിക്, പക്ഷെ ഇവിടെ എന്താണ്? ആന്റി സിമെട്രിക് ആണ്. ഓക്കെ, ആന്റി സിമെട്രിക്.
അപ്പൊ ആന്റി സിമെട്രിക് ആയിട്ടുള്ള റിലേഷൻ എന്ന് പറഞ്ഞാൽ ഇത്രയുള്ളൂ. എ ബിയും ബി എയും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും എയും ബിയും എന്തായി പറ്റും, ഈക്വൽ ആയി പറ്റും. ഓക്കെ, എയും ബിയും ഈക്വൽ അല്ലാത്ത സാഹചര്യത്തിൽ എ ബിയും ബിയും ഉണ്ടെങ്കിൽ ആ റിലേഷൻ എന്താവില്ല, ആന്റി സിമെട്രിക് ആവില്ല. ആന്റി സിമെട്രിക് അല്ലാത്ത സാഹചര്യത്തിൽ എല്ലാം എന്താണ്, ആന്റി സിമെട്രിക് ആണ്. അടുത്ത് പാർഷ്യൽ ഓർഡർ റിലേഷൻ. പാർഷ്യൽ ഓർഡർ റിലേഷൻ, പാർഷ്യൽ ഓർഡർ റിലേഷൻ. ഓക്കെ, ലെറ്റ് എ ആൻഡ് ബി ആർ എനി ടു സെറ്റ്സ്, ദെൻ എ റിലേഷൻ എ ഫ്രം റിലേഷൻ ആർ ഫ്രം എ ടു ബി. Relation R from A to B is called a partial order relation. Partial order relation if R is reflexive anti-symmetric and transitive. ഓക്കെ, അതായത് ഇക്വാലൻസ് റിലേഷനിൽ സിമെട്രിക്കിന് പകരം ആന്റി സിമെട്രിക് ആണെങ്കിൽ ആ റിലേഷൻ പാർഷ്യൽ ഓർഡർ റിലേഷൻ എന്ന് പറയും. സിമെട്രിക് ആണെങ്കിൽ അത് ഇക്വാലൻസ് റിലേഷൻ ആയി, ആന്റി സിമെട്രിക് ആണെങ്കിൽ അത് പാർഷ്യൽ ഓർഡർ റിലേഷൻ ആയി. ഓക്കെ, അപ്പോൾ ആറ് റിഫ്ലക്സീവ്, ആന്റി സിമെട്രിക്, ട്രാൻസിറ്റീവ് ആണെങ്കിൽ ആ റിലേഷൻ നമ്മൾ എന്ത് പറയും, പാർഷ്യൽ ഓർഡർ റിലേഷൻ എന്ന് പറയും. ഓക്കെ, പാർഷ്യൽ ഓർഡർ റിലേഷൻ എന്ന് നമ്മൾ പറയും. ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ എക്സാമ്പിൾ, ഇന്റീജേഴ്സിൽ ലെസ് ദാൻ ഓർ ഈക്വൽ ടു ഒരു പാർഷ്യൽ ഓർഡർ റിലേഷൻ ആണ്. ഓക്കെ, അത് നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ അത് പ്രൂവ് ചെയ്യാം. ഓക്കെ, ഇന്ന് ജസ്റ്റ് പാർഷ്യൽ ഓർഡർ റിലേഷൻ എന്താന്ന് പഠിക്കുക. ലെറ്റ് എ ആൻഡ് ബി ആർ എനി ടു സെറ്റ്സ്, ദെൻ എ റിലേഷൻ ആർ ഫ്രം എ ടു ബി ഈസ് കോൾഡ് എ പാർഷ്യൽ ഓർഡർ റിലേഷൻ ഇഫ് ആർ ഈസ് റിഫ്ലക്സീവ് ആന്റി സിമെട്രിക് ആൻഡ് ട്രാൻസിറ്റീവ്. റിഫ്ലക്സീവ്, സിമെട്രിക് ആൻഡ് ട്രാൻസിറ്റീവ് ആണെങ്കിൽ അത് ഇക്വാലൻസ് റിലേഷൻ ആണ്, അത് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തു. ഇക്വാലൻസ് ആന്റി സിമെട്രിക് ആണെങ്കിൽ, സിമെട്രിക്കിൽ വരെ ആന്റി സിമെട്രിക് ആയിട്ട് റിപ്ലേസ് ചെയ്താൽ അതിനെ നമ്മൾ പാർഷ്യൽ ഓർഡർ റിലേഷൻ എന്ന് പറയും. ഓക്കെ, അപ്പൊ താങ്ക് യു, ഇന്ന് ഇത്രയേ ഞാൻ എടുക്കുന്നുള്ളൂ. താങ്ക് യു.